കേരളത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക അല്ലെന്നുണ്ടെങ്കിൽ ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ കേരളം തിരുക്കൊച്ചി തൊട്ടുള്ള അല്ലെ അതിന് മുന്നേ ഉള്ള കാലഘട്ടമൊക്കെ നോക്കുകയാണെങ്കിൽ ആരോഗ്യരംഗമൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം എങ്ങനെയാണ് കേരളം വരുന്നത്. അല്ല 56-ന് ശേഷം ഉണ്ടായ അത്ഭുതമൊന്നും അല്ല ഇത് ഒരുപാട് ഘടകങ്ങളുണ്ട്. പിന്നെ കമ്മ്യൂണിസ്റ്റുകാർ ഉള്ളതുകൊണ്ടാണ് യുക്തിവാദികൾ ഇറച്ചിയിൽ മണ്ണ് പറ്റാതെ നടക്കുന്നത് എന്ന് പറയുമ്പോൾ ഞാൻ കാണുന്നൊരു കാരണം യുക്തിവാദികൾ അവരെ ആക്രമിക്കുന്നില്ല എന്നുള്ളതാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം അല്ലാതെ മറ്റാരെങ്കിലും അങ്ങനെ ചെയ്യാറുണ്ടോ? ഇപ്പൊ കേരളത്തിലെ യുക്തിവാദികൾക്കെതിരെ 3 പുസ്തകം എഴുതി പ്രസിദ്ധീകരിച്ച ഏക രാഷ്ട്രീയ പാർട്ടി CPM ആണ്. ജനതാദൾ അങ്ങനെ ചെയ്യുന്നില്ല. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് ഒട്ടും താല്പര്യമില്ല. കോൺഗ്രസ് ഐക്ക് താല്പര്യമില്ല. ഇപ്പൊ യുക്തിവാദികൾക്കെതിരെ സംഘടിതമായി ഫാക്ച്വലായി